ഇപ്പൊ അടുത്ത കാലത്ത് ഒഫാത്തായ നമ്മളെ കളന്തോട് ഉസ്താദ് അല്ലാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കണം. ജീവിതകാലത്ത് ബഹുമാനപ്പെട്ട എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മളൊക്കെ ചൊല്ലിയിരിക്കണം. മരിച്ചിട്ട് ആരെങ്കിലും ചെല്ലുന്ന കാത്തിക്കണം, അത് മാത്രം കാത്തിക്കണം. അത് കിട്ടിയെങ്കിൽ കിട്ടി, ഇൻഷാല്ലാ വരവൊക്കെ കിട്ടിയ അൽഹംദുലില്ല, കിട്ടിയിട്ടില്ലെങ്കിലും അൽഹംദുലില്ല. അത്രേ കരുതാ അല്ലേ. മരിച്ചാൽ ഇപ്പൊ ആരെങ്കിലും ചെല്ലാതെ ചെല്ലുന്നു വിചാരിക്കാതെ, നിങ്ങൾ വിചാരിച്ചപ്പോൾ മരിച്ചിട്ട് പിന്നെ മയ്യത്തിനടുത്തേക്ക് വന്നവരൊക്കെ വലിയ സന്തോഷത്തിൽ വന്നതാണ്. വന്ന് നോക്കുകയാണ്, ഇത് പറ്റ മരിച്ചിക്കണോ അല്ലേ, ഇനി ഉടങ്ങേറുണ്ടാവുമല്ലേ നോക്കാം. ആ ഇന്നാളെ ഒരാൾ ഞായറാഴ്ച മരിച്ചപ്പോ ഒരു ചങ്ങായി വന്നു, മുപ്പരിപ്പം നന്നായി പോയി. വ്യാഴ്ച മരിച്ചാ ജനറൽ കൂടി ജോഗിന് നടത്തി. അപ്പൊ അപ്പൊ നമ്മളെല്ലാരും കൂടി ഞമ്മക്ക് വന്നു നോക്കണതൊക്കെ ജോഗിനാണെന്ന് വിചാരിച്ചാ നിക്കണ്ട, ഞമ്മള് ഞമ്മക്കും വേണ്ടി ചെല്ലണം. എഴുപതിനായി ബഹുമാനപ്പെട്ട കളന്തോട് ഉസ്താദ് ഞാനും 12 പ്രാവശ്യം ഞങ്ങൾ ഒരുമിച്ച് ഹജ്ജിനുണ്ടായി. മക്കത്തടുത്തിയാൽ ഒഴിഞ്ഞിരുന്നിട്ട് ഒരു മനുഷ്യനോടും മിണ്ടാതെ കഅബ ശരീഫിനെ നോക്കിയിരുന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഒരു 70,000 തുടങ്ങി, മറ്റേ 70,000 തുടങ്ങി, 70,000 ചൊല്ലിത്തീർത്താണ് കളന്തോട് ഉസ്താദ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം എത്ര 70,000? 70,000. നമ്മൾ കാത്തിക്കണത് നമ്മൾ മരിച്ച ആരെങ്കിലും ചെല്ലും തെറ്റി കാത്തിക്കണം, ഇതന്നെ നമ്മൾ ഓരോരുത്തരുടെ വ്യത്യാസം. എന്നാലും തോബ ചെയ്യണ വർത്താനം പറഞ്ഞപ്പോ ആരോ പറഞ്ഞു, നമ്മളങ്ങനെ മെനക്കെട്ട് തോബ ചെയ്യണ ഉസ്താദെ, മയ്യത്ത് പള്ളിക്കലെത്തിയാൽ മോര്യാര് തോബ ചെയ്യുമല്ലോ. നമ്മളെ മരിച്ച മയ്യത്ത് പള്ളിക്ക് കൊണ്ടെന്ന് വെച്ചാ പറയാലോ, ഈ മയ്യത്ത് നമ്മളെ പിലാക്കുമ്പത്തെ ചേക്കുട്ടി എന്ന് പറഞ്ഞ ആളാണ്, ഇദ്ദേഹത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഈസ്റ്റ് വെസ്റ്റ് നടന്നീനേതാണ്, നമ്മളേറ്റൊക്കെ ബന്ധമുള്ള ആളാണ്. വാക്കടപാടുകൾ വല്ലതും ഉണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെടണം. അക്കടപാടുണ്ടെങ്കിൽ എങ്ങനെ പറയാ, അക്കടപാടുണ്ടെങ്കിൽ മക്കളോട് ചോദിക്കണം. ഒരു പള്ളിക്കുള്ളിൽ പുതിയ മൂലാര് വന്നതാണ്, അപ്പൊ അയാൾ പറഞ്ഞു അക്കടപാടുണ്ടെങ്കിൽ മൂത്ത മകൻ മേമാരി ഉണ്ട് ഇവിടെ ഓരോട് ചോദിച്ചണം എന്നാണ്. ഇപ്പൊ രണ്ടാമത്തെ സ്വപ്നം ചങ്ങായി പറഞ്ഞു മേമദാരി ഓൻ തരാനുള്ളത് തന്നാ മതി. തന്നെയാണ് മേമദാരിനെ കണ്ടുകാണ് മരിച്ചാൽ നിക്കണ്ട, അവനാൻ തന്നെ തോപ്പാ ചെയ്തോളൂ. മേമദാരി ഓൻ തരാനുള്ളത് തന്നാ മതി. തന്നെയാണ് അയാളുള്ളത് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഞാൻ പറയണത് ഞമ്മളെ കബറിലേക്ക് പോകാനേ ഞമ്മൾ തന്നെ ചെയ്യണം. ഇതാണ് മഹാന്മാർ മദീനത്തെ പള്ളി ആദ്യമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി നബിതങ്ങൾ ബനു നജ്ജാർ കബീലിൽ നിന്ന് സ്ഥലം വാങ്ങി. എന്നിട്ട് മുത്ത് റസൂലുള്ളാഹി തങ്ങളും സ്വഹാബാക്കളും ചേർന്നിട്ട് പള്ളിപ്പണി നടത്തുകയാണ്. ഒരു കൂട്ടം സ്വഹാബാക്കൾ മണ്ണ് കളക്കുന്നു, മറ്റൊരു ഭാഗം സ്വഹാബത്തെ കളച്ച മണ്ണ് ഈത്തപ്പനയുടെ ഓല കൊണ്ട് കെട്ടിയുണ്ടാക്കിയിരിക്കുന്ന കൊട്ടയിൽ ചുമന്നിട്ട് അപ്പുറത്തേക്ക് കൊണ്ടുപോയിടുന്നു. ഈ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരു ഭാഗം സ്വഹാബാക്കൾ ഈത്തപ്പനയുടെ ഓല വെട്ടിക്കൊണ്ടുവന്നു മേലെ മേഴാൻ വേണ്ടിയിട്ട്, മറ്റൊരു വിഭാഗം സ്വഹാബത്ത് ഈത്തപ്പനയുടെ തടി മുറിച്ചിട്ട് അത് ചുമലിലേച്ച് കൊണ്ടുവരുന്നു. മദീനത്തെ പള്ളി അന്ന് ഉണ്ടാക്കാൻ 70 മുഴം വീതിയിലും 70 മുഴം നീളത്തിലും ഇന്ന് കാണുന്ന പള്ളിയുണ്ടല്ലോ, മദീനത്തെ പള്ളി കഴിഞ്ഞ വർഷം മദീന ഗവൺമെന്റ് പുറത്തിറക്കിയ രേഖ അനുസരിച്ച് മദീന പള്ളിയുടെ അകത്തും പുറത്തുമായി ഇപ്പോൾ ഒറ്റ ജമാഅത്തിന് 20 ലക്ഷം ആളുകൾ നിസ്കരിക്കും. അങ്ങനത്തെ പള്ളിയാണ് ഇപ്പോഴത്തെ മസ്ജിദുൻ നബവി. അതിന്റെ തുടക്കകാലം പണിയെടുക്കുമ്പോൾ അതിന്റെ ആരംഭത്തിൽ മണ്ണിങ്ങനെ കളക്കുക, എന്നിട്ട് അത് അപ്പുറത്തേക്ക് കോരി ഒഴിക്കുക. സ്വഹാബാക്കളൊക്കെ പണിയെടുക്കുന്ന കൂട്ടത്തിൽ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂലും പണിയെടുക്കുന്നുണ്ട്. ഈത്തപ്പനയുടെ ഓല കൊണ്ട് മുടഞ്ഞുണ്ടാക്കിയിട്ടുണ്ട് കൊട്ടയിൽ റസൂലുള്ള മണ്ണ് ചുമന്നു, റസൂലുള്ളാന്റെ ചുമലിൽ വെച്ചു. ഈ ഓലം കൊടി കൊണ്ടുണ്ടാക്കിയ കൊട്ടയല്ലേ, അത് ഇത് ഓലന്റെ അടിയിൽ കൂടെ മണ്ണ് ഇങ്ങനെ ശരീരത്തേക്ക് വരികയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരം മണ്ണിന്റെ നിറമായി, വെളുപ്പ് നിറത്തിൽ ചുവപ്പ് നിറം കലർന്ന മുത്തനബിയുടെ ശരീരത്തിൽ മണ്ണിന്റെ നിറമായി. ഈ മണ്ണ് ചുമന്നിട്ട് റസൂലുള്ള നടക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അമ്മാർ ബിനു യാസിർ റളിയല്ലാഹുവിന് വരുന്നത്. അമ്മാർ തങ്ങളുടെ ചുമരിൽ ഈത്തപ്പന തടിമരമുണ്ട്, റസൂലുള്ള മണ്ണ് ചുമന്നിട്ട് നടക്കുന്ന കാഴ്ച കണ്ടപ്പോൾ അമ്മാറിന്റെ കൽബ് പൊട്ടിപ്പോയി. ചുമരിലുള്ള ഈത്തപ്പന തടിമരം താഴെ വെച്ചിട്ട് അമ്മാർ തങ്ങൾ ഓടി വന്നിട്ട് പറഞ്ഞു, നബിയേ ഈ മണ്ണും ഏറ്റിയിട്ട് മണ്ണും ചുമലിൽ ചുമന്നിട്ട് തങ്ങൾ നടക്കല്ല,
ഇത് തങ്ങൾ ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങളോട് അമ്മാര് പറഞ്ഞപ്പോൾ, അമ്മാറെ നീ വിഷമിക്കണ്ട, ഞാനത് ചെയ്തോളാം. ബഹുമാനപ്പെട്ട അമ്മാർ തങ്ങൾ പറഞ്ഞു, നബിയെ, ഈ മണ്ണും ചുമന്നിട്ട് തങ്ങൾ നടക്കുന്നത് കണ്ട് സഹിക്കാൻ എനിക്ക് കഴിയില്ല. ഞാൻ രണ്ട് കൊട്ട മണ്ണെടുത്തോളാം, ഒന്ന് തങ്ങൾക്ക് പകരമായിട്ടും ഒന്ന് എനിക്ക് വേണ്ടിയും. ഞാൻ ആരോഗ്യമുള്ള ചെറുപ്പക്കാരനല്ലേ. ആ സമയത്ത് റസൂൽ ചോദിച്ചു, അമ്മാറെ, ബസറയിൽ നിന്ന് ഈത്തപ്പഴം വന്നിട്ട് അത് അങ്ങാടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കുന്നത് പോലെയാണ് ഈ അമൽ ചെയ്യുന്നത്, നീ മനസ്സിലാക്കിയോ? നീ രണ്ട് കൊട്ട മണ്ണെടുത്താൽ നിന്റെ കബറിലേക്കാണ്, ഞാൻ എടുത്തെങ്കിലേ എന്റെ കബറിലേക്ക് വിട്ടുകയുള്ളൂ. അമ്മാറെ, നിന്റെ കബറിലേക്ക് നീയും എന്റെ കബറിലേക്ക് ഞാനുമല്ലേ, അതുകൊണ്ട് എന്റെ കബറിലേക്ക് ഞാൻ തന്നെ ചെയ്യണ്ടേ. അത് മുത്തു നബിയാണ് പറഞ്ഞത്. അതുകൊണ്ട് ആര്യസമ്മൂര്യാർ ഇവിടെ ജീവിച്ചെന്ന് വിചാരിച്ചിട്ട് ഞമ്മക്ക് കബറിൽ കൈച്ചിലാക്കാൻ വിചാരിക്കണ്ട. അള്ളാന്റെ ഔലിയാക്കന്മാരൊക്കെ മഹാന്മാരാണ് എന്ന് നമ്മളെ കാര്യം നമ്മൾ ഓർക്കണം. അത് ഓർമ്മിപ്പിക്കാനാണ് എന്തായാലും അവരൊക്കെ നമുക്ക് കാണിച്ചത്. ദിക്ർ ചൊല്ലിയിട്ട്, ഖുർആൻ ഖത്തം തീർത്തിട്ട്, ഹദ്ദാദ് ചൊല്ലിയിട്ട്, ആരോടും വിഷമമില്ലാതെ, അസൂയയില്ലാതെ, ഗീബത്തിന് മീമത്തില്ലാതെ, ആരോടും വിദ്വേഷമില്ലാതെ, നല്ല പുഞ്ചിരിച്ച മുഖം, താഴ്മയുള്ള ജീവിതം. അല്ലാഹു റബ്ബീ وعباد الرحمن الذين يمشون على الارض هونا واذا خاطبهم الجاهلون قالوا سلاما. അതുകൊണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്, ഔലിയാക്കളും സ്വാലിഹീങ്ങളും ഒക്കെ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു റൂട്ടുണ്ട്. ആ റൂട്ടിൽ നമ്മളിങ്ങനെ പോയാൽ ഒരല്പമെങ്കിലും ദിവസം ഖുർആൻ ഓതുക, ഒരല്പമെങ്കിലും ദിവസം സ്വലാത്ത് ചൊല്ലുക, എല്ലാ ദിവസവും രാത്രി ഹദ്ദാദ് ദിക്ർ പതിവാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ദുആ അല്ലാഹു തആല പ്രത്യേകം സ്വീകരിക്കും. റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ എന്തു വേണം? എപ്പോഴും എണ്ണി എണ്ണി പറഞ്ഞ് ദുആർക്കാം, തൗബ ചെയ്ത് ദുആർക്കുമ്പോളെ പടച്ചവനോട് മാപ്പ് അപേക്ഷിക്കും. അല്ലാഹുവേ, കണ്ണുകളെ കൊണ്ട് തെറ്റ് ചെയ്തു മാപ്പാക്കണേ, നാവ് കൊണ്ട് തെറ്റ് ചെയ്തു മാപ്പാക്കണേ. അല്ലാഹുവിന്റെ ഔലിയാക്കൽപ്പെട്ട ഒരു മഹാൻ വഫാത്തായി, അദ്ദേഹത്തിന് വഫാത്തായ ശേഷം അവിടുത്തെ മുരീദന്മാര് സ്വപ്നത്തിൽ കണ്ടു. എന്താണ് അവസ്ഥ എന്ന് ചോദിച്ചു. ഞാൻ അല്ലാഹുവിനോട് പറഞ്ഞതൊക്കെ എനിക്ക് പുറത്തു വന്നിക്കണേ, ചോദിക്കാത്തത് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. പടച്ചോനെ, ദോഷങ്ങൾ പൊറുക്കണേ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഒരു പൊറുക്കലുണ്ടാവും. കണ്ണുകൊണ്ട് ചെയ്തത്, കാലുകൊണ്ട് ചെയ്തത്, കാതുകൊണ്ട് ചെയ്തത്, കൈകളെ കൊണ്ട് ചെയ്തത്, ഇങ്ങനെ ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞ് മാപ്പപേക്ഷിച്ചിട്ടുണ്ടോ അതൊക്കെ അല്ലാഹു തആല മാപ്പാക്കി തരും. ഇതാണ് മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചത്. അതുകൊണ്ട് ദിക്റുകളും സ്വലാത്തുകളും ഖുർആനുകളും ഒക്കെ ആയി ജീവിച്ച നമ്മളെ പൊന്നാനിന്റെ കുപ്പായടാത്ത പൊന്നാനി ബാബു, കുപ്പായടാത്ത ബാബു പടച്ചോനെ, ഔലിയാക്കണ്ട വലിയ മഹാന്. ഞാൻ നന്ദി ദാറുസലാമന് ശംസുലുലമ ഇ കെ ഉസ്താദ് ഒക്കെ അടക്കമുള്ള കാലത്ത് അവിടെ പഠിക്കുമ്പോ കൊല്ലത്ത് മക്കാമിൽ രാത്രി 12 മണിക്ക് മുകളിൽ 10-20 ആളും ഒരുമിച്ച് പോയതാ. പിറ്റേന്ന് പരീക്ഷയാണ്. അപ്പൊ പരീക്ഷന്റെ മുമ്പ് ഒന്ന് മക്കാമ പോയി ദ്വാർക്കാൻ വേണ്ടി പോയ ഞങ്ങൾ 10-20 ആള് ഒരുമിച്ചുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. പാതിരാക്കി ഞങ്ങൾ ആ പാറപ്പള്ളി മക്കാമിന്റെ മോൾക്കാണ് കേറുമ്പോ ആ മക്കാമിന്റെ ഉള്ളിൽ നിന്ന് ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കണം, ഒരു സൗണ്ട് ഇങ്ങനെ മൊഴിദ്ദീൻ ഷേഖ് മമ്പർത്ത് തങ്ങളെ ഇതിങ്ങനെ റളിയല്ലാന്റെ സൗണ്ട് അപ്പുറത്തേക്ക് വരുന്നത്. പടച്ച തമ്പുരാന് പാതിരാക്ക് 12 മണി, ഞങ്ങള് 10-20 ആളും ഒപ്പുണ്ട്, എല്ലാരും ഉള്ളുകൊണ്ട് കരിഞ്ഞിക്കണം. പിന്നെ എല്ലാരും കൂടി യാസീനാണ് തുടങ്ങിയിട്ട് ഈ മക്കാമിന്റെ ഉള്ളിൽ നിന്നുള്ള ഒച്ച. അപ്പൊ നമ്മൾ ചെന്ന് നോക്കുമ്പോ മുന്നിലെ 3 കബറുണ്ട് വലിയ മക്കാമി. ആ 3 കബറിന്റെ 2 എണ്ണത്തിന്റെ നടുവിലുണ്ട് പൊന്നാനി ബാബുരിയാര് കണക്ക്. എന്നിട്ട് അവിടെ കടന്നിട്ട് ചെല്ലാണ് ബദരീങ്ങളെ റളിയല്ലാ മൊയ്തീൻ ഷേഖ് റളിയല്ലാ. ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ അവരെ ലോകം വേറെ. ആ മഹാന്മാര് നമുക്ക് അവര് നിലനിർത്തി പോന്ന ഒരു ആധാർ, അതിന്റെ ഒരു പിന്തുടർച്ച. അലി ഹസൻ മുസ്ലിയാര് ജീവിച്ച നാടാണ്, മൂപ്പര് വിശ്രമിക്കുന്ന നാടാണ്. ഇവിടെയുള്ള വീടുകളിലൊക്കെ ഹദ്ദാദിന്റെ പതിവുണ്ടാകും. നമ്മളൊക്കെ എപ്പോഴും ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. ഇനി ദിക്റും സ്വലാത്തും ഒക്കെ കുറച്ച് കുറഞ്ഞു എന്ന് വെക്കാം, എന്നാലും കുഴപ്പമില്ല. പക്ഷെ എന്താണ്, ഗീബത്തും നമീമത്തും ഒക്കെ പറയാൻ ഞാൻ
നമ്മുടെ നാവിനെ എപ്പോഴും സൂക്ഷിച്ചുകൊണ്ട്. ഇതൊക്കെയാണ് മഹാന്മാരെ ജീവിത രീതി. അങ്ങനെ ജീവിക്കുമ്പോൾ അവരൊക്കെ അന്ന് ഒരു മന്ദിരം ചൂതി കൊടുത്താൽ അതിന് വല്ലാത്ത ഫലം, ഒരു വെള്ളം മന്ദിരം കൊടുത്താൽ അതിന് വല്ലാത്ത ഫലം. ഇതിവരുടെ ഒക്കെ എല്ലാവരുടെ ജീവിതത്തിലും നമുക്ക് കാണാം. അഷ്റഫുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉമിനീർ ഇങ്ങനെ ഇങ്ങോട്ട് പരത്തി കൊടുത്തപ്പോൾ ഖതാദത്ത് റളിയല്ലാഹുവിന്റെ കണ്ണിങ്ങനെ കൊഴിഞ്ഞാടിയിട്ട് തൂങ്ങി നിൽക്കുകയാണ്. ആ തൂങ്ങി നിൽക്കണ കണ്ണ് റസൂലുള്ളാഹ് ഉമിനീർ പരട്ടിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. അത് അവിടെ നിന്നു. അതിന്റെ പിന്തുടർച്ചക്കാരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. ആ ഔലിയാക്കളിൽ എണ്ണപ്പെടുന്ന ഒരു മഹാനാണ് ഇവിടെ ജീവിച്ചു കഴിഞ്ഞു പോയ അലി ഹസൻ മുസ്ലിം. പഴയ തലമുറക്കാർക്ക് ഇഷ്ടം പോലെ പറയാനുണ്ടാകും അതിന്റെ ആസാറുകൾ കണ്ടത്. ഞാൻ നിർത്തുന്നു, ദീർഘിപ്പിക്കുന്നില്ല. ഇൻഷാല്ലാ ഷാദിരി തുടങ്ങാൻ ആളുകൾ എത്തിയില്ല. ഞങ്ങൾ പറയണ്ടേ? ഷാദുലി റാത്തീബ് എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത റാത്തീബ്. എന്താ അതിന്റെ ഒരു ഗുണം? നിങ്ങൾ ഇപ്പത്തെ കാലത്ത് ഷാദുലി റാത്തീബ് അല്ല ആവശ്യം. എന്തുകൊണ്ട്? അത് തടി അളകി ചെല്ലണ നല്ലോണം തടി അളകി ചെല്ലണ റാത്തീബ്. അപ്പൊ എന്ത് കിട്ടും? നീയത്ത് നന്നാക്കിയാ പടച്ചോണ്ടിടത്തും കൂലി കിട്ടും. തടിയൊക്കെ നല്ലോണം അളകുമ്പോ നീര് കെട്ടിയതും അതൊക്കെ പോയിട്ട് ഒരു വ്യായാമൊക്കെ അതും കിട്ടും. അങ്ങനെ ഉണ്ടല്ലോ. അള്ളാഹു തആല ആഫിയത്ത് തരട്ടെ. അള്ളാഹു റബ്ബി ഷാദുലി തങ്ങളുടെ ആണ്ടിന്റെ മാസം ഷവ്വാൽ, അതിപ്പോ കഴിഞ്ഞ മാസം കഴിഞ്ഞു. പ്രിയപ്പെട്ട സഹോദരന്മാർ, അതിനോരോ ദിക്കർ ഇങ്ങനെ ചൊല്ലുമ്പോൾ ഷാദുലി റാത്തീബിന്റെ ദിക്കറുകൾ നമ്മളെ കൽബും മനസ്സും മനസ്സും ശരീരവും അറിഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് ഇങ്ങനെ ചെല്ലണേ. മനസ്സറിയാതെ നമ്മൾ ചെയ്യണ കുറെ സംഗതികളുണ്ട്. അതിന്റെ കൂലിപ്പൊ കിട്ടുമല്ലേ അമ്മാവരെ പടച്ചോൻ കണ്ടു. നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോ ഓരോരുത്തരെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതങ്ങനെയുള്ള നിസ്കാരത്തിലുണ്ടാകുക. ഇങ്ങനെ നോക്കണ്ടി ഇന്ന് വയറുന്ന മൂലർക്ക് ചെലവ് നമ്മളെ വരിയില്ല. അപ്പോഴാണ് പെണ്ണുങ്ങൾ എന്താക്കണത്? നിസ്കരിച്ചാൻ വേണ്ടി നിൽക്കണം. അള്ളാഹു പടച്ചോനെ വയറുന്ന മൂലർക്ക് എന്താ കൊടുക്കുക? നമ്മുടെ നെയ്ച്ചോറിന്റെ അരിയുണ്ട്, അതാണ് ഈ കയ്യും ചെയ്തേക്കണം. വെറുംചോറും ഒരാൾക്ക് പറ്റുമെന്ന് അറിയില്ല. അങ്ങനെയാണ് തുടങ്ങി. ഒരു റക്കായത്ത് മുഴുവൻ പരിശോധിച്ച് നോക്കിയാൽ ഒരാൾക്ക് ചോറ് ഏതാ മാറ്റിയതാ മാറ്റി. രണ്ടാമത്തെ റക്കായത്ത് പരിശോധിച്ച് നോക്കിയാൽ കറി ഏതാ വെക്കാ. മൂന്നാമത്തെ റക്കായത്ത് പരിശോധിച്ച് നോക്കിയാൽ പിന്നെ ഏതേക്കാരുണ്ടാകുക? മോദിയാൾക്ക് മധുരം പറ്റുമോ എരി പറ്റുമോ ഏതാ? അന്നത്തെ നിസ്കാരമൊക്കെ പാടെ കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയാൽ മോനിയാരും പടച്ചോന്റെ എത്തി വരുമ്പോ എന്താ കിട്ടുക എന്നുള്ളതാണ്. ഒരു കച്ചവടക്കാരൻ കച്ചവടത്തിന് ടോൺ സ്കെച്ചാൻ വേണ്ടി നോക്കിയാൽ ഇന്നത്തെ കച്ചവടത്തിന് ഇപ്പം എന്താ ഉച്ച വരെ കച്ചവടം ചെയ്തിട്ട് ആരും വന്നിട്ടില്ല. ഇനിയിപ്പോ വൈകുന്നേരം ഇങ്ങനെ തന്നെ ആകുകയാണെന്ന് വെച്ചാൽ വാടക കൊടുക്കണ്ടേ? മനസ്സിലായോ? കറന്റ് ബില്ല് അടക്കണ്ടേ? പണിക്കാർക്ക് ശമ്പളം കൊടുക്കണ്ടേ? ഓരോ നിസ്കാരമൊക്കെ പാടെ കഴിച്ച് കണക്ക് കൂട്ടി നോക്കുക. പണിക്കാരുടെ ശമ്പളം കറന്റിന്റെ വാടക അതൊക്കെ പഴയ ആ നിസ്കാരത്തിലുണ്ടാകും അല്ലേ? അല്ലേ? നിങ്ങളിപ്പോ മറ്റോനെ മാത്രം കുറ്റപ്പെടണം. ഞാനിപ്പോ ഒരു മോചാരാണ്. ഞാനിപ്പോ നിസ്കരിച്ചാൻ പാടില്ല. കുറച്ചോനെ ശമ്പളം കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ കക്കട്ട് വരേണ്ട ശമ്പള പൈസ ഉണ്ടാകുമല്ലേ എന്നാകും അറിയില്ല. നിങ്ങൾ കഴിഞ്ഞ മാസം തന്നെ 10 ദിവസം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. അങ്ങനെയാണ് ഇപ്പൊ ഈ മാസം കിട്ടുന്നതെന്ന് വെച്ചാൽ ആ പുഴയക്കാരനോട് എന്താ പറയാന്ന് അറിയില്ല. ഉപരം നിസ്കാരമൊക്കെ കാളെ കഴിഞ്ഞ് നോക്കിയാൽ പുഴയക്കാരനോട് എന്താ പറയാന്നുള്ളതേ കിട്ടുള്ളൂ. ഇതാ ഞാൻ പറഞ്ഞു. നമ്മളെ മനസ്സറിയാതെ മനസ്സിന് വേറെന്തോ വെച്ചുകൊണ്ട് നമ്മൾ ഇബാദത്ത് ചെയ്യുമ്പോൾ അതിന് കൂലി തരാന്ന് പടച്ചോൻ ഏറ്റിട്ടില്ല. നമ്മൾ എത്ര നിയന്ത്രിച്ചാലും നിയന്ത്രിക്കാൻ സാധിക്കാത്തത് അപ്പുറത്ത് വരുന്നുണ്ടോ? അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ദിക്ർ ചൊല്ലുമ്പോൾ ദിക്റിൽ ചേരുന്ന നമ്മൾ സ്വലാത്തിൽ സ്വലാത്തിൽ ചേരണം. നിസ്കരിക്കുമ്പോൾ നിസ്കാരത്തിൽ നിൽക്കണം. ഇപ്പൊ നമ്മളെ മൊബൈൽ ഫോൺ ഉണ്ടല്ലോ, പെണ്ണുങ്ങളോടൊക്കെ അതിനെ ഓർമ്മപ്പെടുത്തുക. ഒന്ന് മൊബൈൽ ഓഫാക്കി വെച്ചിങ്ങാണ്ട് നിസ്കരിക്കാൻ നിൽക്കാം. ഒന്ന് ഓഫാക്കി വെച്ചിങ്ങാണ്ട് ഒരു സൈലന്റ് ആക്കി ഇങ്ങാണ്ട് നിസ്കരിക്കാൻ നിൽക്കാം. ഇല്ലെങ്കിലോ നിസ്കരിക്കാൻ നിന്നിട്ട് കുഴക്കാൻ പോകുമ്പോൾ ഒരു വെല്ലടിച്ചു. അപ്പൊ പെണ്ണുങ്ങൾക്ക് തോന്നാണ് മാപ്പിളറ്റ വിളിച്ചാണാവും. മൂപ്പരാ വിളിച്ചെന്ന് ചോദിച്ചാൽ ഞാൻ രണ്ടാമതേറ്റ അടിച്ചേണ്ടി വന്നാൽ ഇങ്ങനത്തെ ഒരു ദേഷ്യമുള്ള മനുഷ്യനാണ് പറഞ്ഞാൽ ഞാൻ എന്താ കാട്ടുക? അപ്പൊ കണ്ടു. അപ്പൊ അതിന് രണ്ടാമതൊരു ഫോൺ വന്നു. അപ്പൊ നമ്മളെ നിസ്കാരത്തിന്റെ റുക്കുവും സുജൂദൊക്കെ പിന്നെ പറയണ്ട അല്ലേ?
ഈ മൊബൈലിന്റെ അടിക്കുമ്പോഴേക്കും നമ്മുടെ ശ്രദ്ധ മുഴുവനും പോകുകയുള്ളു. പിന്നെ ആ നിസ്കാരം മുഴുവൻ മൊബൈലിന്റെ. നമ്മുടെ ഇബാദത്തുകളെ നമ്മൾ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ഞാനൊരു ഇബാദത്തിനെ കൊച്ചാക്കി കാണിക്കല്ല. പിന്നെയോ നമ്മൾ ഒന്ന് ഒരുങ്ങണം. ഓരോ ദിക്റുകൾ ചൊല്ലുമ്പോഴും പടച്ചവനെ നരകത്തിന്റെ തീ നാളം അത് വളരെ ഗൗരവമുള്ളതാണ്. 70,000 പ്രാവശ്യം ചൊല്ലാൻ ഒരാൾക്ക് ഭാഗ്യം ലഭിച്ചാൽ അവന്റെ കബറിലേക്ക് നരകത്തിന്റെ പുക കടക്കുകയില്ല. അവന്റെ മുഖത്തേക്ക് നരകത്തിന്റെ തീയനാളത്തിന്റെ ആളിച്ച വരികയില്ല. അതുകൊണ്ട് നമ്മൾ നന്നാകാൻ വിചാരിച്ചാണ് അല്ലോ ഈ കാലത്ത് ജീവിക്കണം. നമ്മക്ക് അല്ലോ സ്വർഗം തന്നിട്ടില്ലെങ്കിൽ പിന്നെ ആർക്ക കൊടുക്ക? നിരീശ്വരവാദികൾ ഒരു ഭാഗത്ത്, യുക്തിവാദികൾ വേറൊരു ഭാഗത്ത്, മുജാഹിദ് വേറൊരു ഭാഗത്ത്, ഖാദിയാനി മറ്റൊരു ഭാഗത്ത്, പിന്നെ തീവ്രവാദികൾ മറ്റൊരു ഭാഗത്ത്, യുക്തി എങ്ങനെയോ വാദം നിറഞ്ഞു നിൽക്കുക. അതിൻ്റെ അടക്ക് മയക്കുമരുന്ന് വേറെ, ലഹരി വേറെ, ബാക്കിയുള്ളത് വേറെ, അങ്ങനെയാണ് തുടങ്ങിയിട്ട് അതൊക്കെ അത് അല്ലേ. മൊത്തത്തിൽ ഇങ്ങനെയുള്ള നോക്കിയങ്ങൾ പണ്ടേക്കും പുഴക്കര കുളിച്ചിന് പെണ്ണുങ്ങളുടെ ആരെങ്കിലും തലയും താത്തി പോകാണെന്ന് വെച്ചാൽ ഇവിടെ കുപ്പാൻ കഴിച്ചിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കാനിട്ടോ, ഒരു പറഞ്ഞതുകൊണ്ടാ നോക്കേണ്ടത് എന്ന മാതിരി ചെറുപ്പം. ഇതൊക്കെ കൂടെ നിറഞ്ഞ ഒരു ലോകത്തെ നമ്മൾ ജീവിക്കുമ്പോൾ പടച്ചോനെ അഞ്ചോത്ത് നിസ്കരിച്ചിട്ട് ഒരു ഹദ്ദാദും ചൊല്ലി കുറച്ച് ഖുർആൻ ഓതിയിട്ട് ഖീമത്തും കുഴപ്പമില്ലാതെ ജീവിച്ചു നോക്കിയങ്ങൾ നമുക്ക് തന്നെയാണ് സ്വർഗം. അള്ളാഹുവേ സ്വർഗം തരണേ അള്ളാ.